ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ബോൾസ് ഒക്കെയാണ്. അപ്പം ഈ ട്രീയിലൊക്കെ ഹാങ് ചെയ്യുന്ന ബോൾസ് ഉണ്ടല്ലോ, അതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. മൂന്നെണ്ണം ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. വേസ്റ്റിൽ നിന്ന് തന്നെയാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള ബോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ടിഷ്യൂ പേപ്പറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് ചുരുട്ടിയെടുക്കുകയാണ്. ഒരു ബോൾ ഷേപ്പിലൊക്കെ ആക്കിയിട്ട് ചുരുട്ടിയെടുക്കാം. ഇതുപോലെ ഇങ്ങനെ ചുരുട്ടിയെടുക്കുക, അപ്പോൾ ഒരു ബോൾ ഷേപ്പിലൊക്കെ ആയിട്ട് കിട്ടും. ഇനി അതല്ല, നിങ്ങളുടെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പർ വെച്ചിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. ന്യൂസ് പേപ്പർ ഇതുപോലെ തന്നെ എടുത്തിട്ട് ചുരുട്ടി ഒരു ബോൾ ഷേപ്പിലാക്കണം. എന്നിട്ട് പിന്നെ ന്യൂസ് പേപ്പർ ചുരുട്ടിയെടുക്കുന്നതുകൊണ്ട് നമുക്ക് അധികം പെർഫെക്ഷനൊന്നും കിട്ടില്ല. അതുപോലെ തന്നെ ചുരുട്ടിയതിന് ശേഷം മുകളിലൊക്കെ പൊങ്ങിയിരിക്കുന്നത് കാണാം. അപ്പോൾ അതൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് സെല്ലോ ടേപ്പ് അല്ലെങ്കിൽ ഫെവിക്കോൾ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സെല്ലോ ടേപ്പാണ് കേട്ടോ. പിന്നെ നമുക്കിത് ഇതുകൊണ്ടൊരു നല്ലൊരു ബോൾ ഷേപ്പ് ഉണ്ടാക്കാനായിട്ട് പറ്റും. നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും ടേപ്പ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഈ സ്റ്റെപ്പ് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ സെല്ലോ ടേപ്പ് ഒട്ടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു സെക്യൂറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇളകി കളിക്കത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സ്റ്റിക്ക് ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ലൊരു ബോൾ ഷേപ്പ് കിട്ടിയില്ലേ. ഇനി നമുക്ക് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. അപ്പം അതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ മുകളിലുള്ള ഒരു പേപ്പർ ഉണ്ടാവില്ലേ, അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ മുമ്പത്തെ ക്രാഫ്റ്റ് മെറ്റീരിയൽസ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അതാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് നമുക്ക് പല ഡിസൈനിലും പല കളറിലും ഒക്കെ കിട്ടും. അപ്പം ഞാൻ ഇവിടെ ഈ സിൽവർ കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതുപോലത്തെ ഷീറ്റ് ഇല്ലാത്തവരൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മെത്തേഡ് ഞാൻ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതില്ലെങ്കിൽ ആ ഒരു സ്റ്റെപ്പിൽ കൂടെ നിങ്ങൾക്ക് ഈ നമ്മുടെ ബോൾസൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഷീറ്റിന് 3 രൂപ എങ്ങാണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ഷീറ്റ് എടുത്തിട്ട് നമുക്ക് വേണ്ടൊരു ലെങ്ത് എടുത്തിട്ട് വയ്ക്കുക. അപ്പോൾ നമുക്ക് ആ ബോളില്ലേ, അത് ഈ പേപ്പറിൽ വെച്ചിട്ട് എല്ലാ വശവും ഒന്ന് ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യണത്. അതിന് ശേഷം ആ ബോള് അവിടെ ഒന്ന് പിടിച്ചിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ ഇതുപോലെ കിട്ടും. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ അത്ര നന്നായിട്ട് തോന്നില്ല എന്നെനിക്കറിയാം. ഇത് റിയലി ആയിട്ട് കാണുമ്പോൾ നമുക്കിത് അങ്ങനെ ശ്രദ്ധിക്കില്ല കേട്ടോ. അത് എനിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായൊരു കാര്യമാണ്. ആദ്യം ഞാൻ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ ഇത് ഭംഗിയില്ലല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ നമ്മളിത് ഹാങ് ചെയ്ത് ഇടുമ്പോൾ ആ ചുളികളൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പം നല്ല ഭംഗിയായിരിക്കും കേട്ടോ അവസാനം കാണാനൊക്കെ ആയിട്ട്. അപ്പം ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു കമ്പി വെച്ചിട്ട് കെട്ടിക്കൊടുക്കണം. കമ്പി വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ത്രെഡും യൂസ് ചെയ്യാം, അതായത് നമ്മുടെ നൂലില്ലേ, നൂല് അല്ലെങ്കിൽ അതുപോലെ നൂലല്ലെങ്കിൽ കമ്പി ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്താൽ മതി. പിന്നെ ഈ കമ്പി ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒരു കമ്പിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം അത് വെച്ച് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. പിന്നെ ബാക്കി വരുന്ന കമ്പികളൊക്കെ ഉണ്ടാവില്ലേ, അത് ഇതുപോലെ മുകളിലേക്ക് ട്വിസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കണം. ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു ഹോള് ഫോം ചെയ്യും. അപ്പോൾ നമുക്കത് ആ ഹോളിൽ കൂടെ നമ്മുടെ ട്രീയിലൊക്കെ ഹാങ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നൂലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നൂല് 2 വശത്തും ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. അങ്ങനെ ആയാലും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ആ മുകള് വശത്ത് നീണ്ടു നിൽക്കുന്ന ആ ഒരു സംഭവമല്ലേ, അത് നമ്മൾ കട്ട് ചെയ്യണം. കുറച്ച് ഭാഗം കട്ട് ചെയ്താൽ മതി കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്കൊരു ഒറിജിനൽ ലുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് സാധാരണ ബോളൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ വശത്തായിട്ട് ഒരു സംഭവം പൊങ്ങി നിൽക്കും, അതിലാണ് നൂലൊക്കെ കൊളുത്തിയിടുക. അപ്പോൾ ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഫസ്റ്റ് ബോൾ, അതായത് ഫസ്റ്റ് മെത്തേഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് രണ്ടാമത്തെ മെത്തേഡ് നോക്കാം. രണ്ടാമത്തെ മെത്തേഡ് ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ടിഷ്യൂ പേപ്പർ ഇല്ലേ, ടിഷ്യൂ പേപ്പർ കൊണ്ട് ചുരുട്ടിയെടുത്തിട്ട്
ചെയ്തതാണ്. അത് ഞാൻ ഗ്ലിറ്റർ കൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഗ്ലിറ്റർ ഇങ്ങനെ ചെയ്തെടുത്തതാണ്. ഗ്ലിറ്ററിൽ പശ തേച്ചിട്ട് അതിൻ്റെ മുകളിൽ ഗ്ലിറ്റർ ഇട്ടാൽ മതി. അപ്പോൾ ഇത് നല്ലോണം ഗ്ലിറ്ററൊക്കെ ഉണങ്ങി കഴിഞ്ഞു കേട്ടോ. ഇനി ഞാൻ ഗ്ലൂ പ്ലസ് വാട്ടറാണ്, അതായത് ഗ്ലൂ റേഷ്യോയില്, അതായത് ഒരു സ്പൂൺ ഗ്ലൂ എടുക്കുകയാണെങ്കിൽ ഒരു സ്പൂൺ വെള്ളം, അങ്ങനെ ഒരു റേഷ്യോയിൽ എടുത്തതാണ്. അത് ഞാനിതിനകത്തേക്ക് ഇതേ ഇതുപോലെ ഇങ്ങനെ ചെയ്യാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഗ്ലിറ്റർ ഇട്ടതിന് ശേഷം നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ ഗ്ലിറ്ററാവും. നമ്മൾ എപ്പോൾ തൊട്ടാലും അത് കയ്യിലൊക്കെ ഗ്ലിറ്ററാവും. അപ്പോൾ അതൊന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ഈ സംഭവം ചെയ്തത്. ഇനി നമുക്ക് ലാസ്റ്റത്തെ മെത്തേഡ് ഒന്ന് നോക്കാം. പിന്നെ ഇത് ഞാൻ ഫസ്റ്റ് മെത്തേഡ് ചെയ്യാൻ പറ്റാത്തവർക്കായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറൊരു മെത്തേഡ് കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, അതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് നമ്മളെല്ലാവരും വേസ്റ്റ് ആയിട്ട് കളയുന്ന ഒരു സംഭവമാണ്, പ്ലാസ്റ്റിക് കവറാണ്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നമുക്ക് ഈ ബോൾസൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പം അതിൻ്റെ ലുക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയാനായിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും അല്ലേ. അപ്പം നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു വൈറ്റ് കളർ പ്ലാസ്റ്റിക് കവറാണ് എടുത്തിരിക്കുന്നത്. ഏത് കളർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ അപ്പോൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ നമ്മുടെ ബോൾ ഇങ്ങനെ ചുരുട്ടിയെടുക്കുക, എന്നിട്ട് സെലോട്ടപ്പ് കൊണ്ടൊന്ന് ചുറ്റിയെടുക്കുക. എന്നിട്ട് ഈ ബോൾ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഈ കവറ് നിവർത്തേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഈ കവറിൻ്റെ ഉൾവശത്തേക്ക് ഈ ബോൾ ഇടാൻ പാടില്ല. അതെന്താണെന്ന് വെച്ചാൽ, നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബോൾ, അതായത് ആ പേപ്പർ പെട്ടെന്ന് എടുത്തു കാണും. അപ്പം അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് ലെയർ കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് കവറിൻ്റെ മുകളിൽ ബോൾ വെച്ചത്. എന്നിട്ട് നമ്മളിതും കൂടി ഒന്ന് ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു കമ്പി വെച്ചിട്ട് കെട്ടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ബാക്കിയുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ കമ്പി വെച്ചിട്ട് ട്വിസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തേർഡ് ബോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് പറയുകയാണെങ്കിൽ, ഫസ്റ്റത്തെ ബോളിൻ്റെ അത്ര ഒരു ഭംഗി അല്ലെങ്കിൽ ഒരു ഉടുപ്പ് ഇതിനില്ല, പക്ഷേ ഇതിന് ഇതിൻ്റേതായ ഭംഗിയുണ്ട്. അപ്പോൾ അതായത് നമ്മൾ ലൈറ്റ്സൊക്കെ ഇട്ട് വെക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്യണതെന്ന് വെച്ചാൽ, നമ്മുടെ സെക്കൻഡ് ബോളിൽ നമ്മുടെ ഗ്ലിറ്റർ കൊണ്ട് ഉണ്ടാക്കിയത്, അത് ഞാൻ ഗ്ലിറ്റർ ഫോം ഷീറ്റ് കൊണ്ട് ഇതുപോലെ നൂലിട്ടിട്ടാണ് കെട്ടിയത്. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നതാണ്, നൂലിട്ടിട്ട് കെട്ടിയതാണ്. അത് ഞാൻ ഫെവി ബോണ്ട് കൊണ്ട് അല്ലെങ്കിൽ ഗ്ലൂഗൺ കൊണ്ട് ഒട്ടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എല്ലാ ബോൾസും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മൂന്ന് തരം ബോൾസൊക്കെ റെഡിയായി. ഇതുപോലെ ഞാൻ കുറേ ബോൾസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെറുതെ ഒരു കളർ അടിച്ചിട്ട് വെച്ചതാണ്, നൂലുകൊണ്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയത്. പിന്നെ ആ ബ്ലൂ കളറും പിന്നെ ആ പ്ലാസ്റ്റിക് കവറും കൊണ്ടും പിന്നെ മറ്റേ ഫസ്റ്റ് മെത്തേഡിൻ്റെ അതാണ്. പിന്നെ ആ ബ്ലൂ കളർ ഞാൻ പെയിൻറ്റ് അടിച്ചതാണ്, അതാണ് ഞാൻ ഫസ്റ്റായിട്ട് ചെയ്ത് നോക്കിയത് കേട്ടോ ഫസ്റ്റ്. അപ്പം നിങ്ങൾക്കിത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ എല്ലാ ബോൾസും ഹാങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സോ നിങ്ങളെല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ കൂട്ടുകാരുടെ അടുത്തൊക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ക്രിസ്മസിനൊക്കെ ബോൾസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.